Hello guys, welcome back to my channel Cubics Lifestyle. I'm Phoebe and today I'm here with a new video. And today's video is based on spoken English. And this is part 3. If you haven't watched, please watch the other two videos on spoken English, class 1 and class 2. And today's topic is parts of speech. English il 8 tarathilulla padaprayogangalana ullathu. Idine parts of speech ennu vilikkunnu. Ava, noun, pronoun, adjectives, verbs, adverbs, prepositions, conjunctions, interjections. എന്നിവയാണ്. Noun അല്ലെങ്കിൽ നാമം. ഒരു സ്ഥലത്തിൻ്റെയോ വസ്തുവിൻ്റെയോ സാധനത്തിൻ്റെയോ ആശയത്തിൻ്റെയോ പേരായി വരുന്ന പദമാണ് noun. Based on the numbers of things, places or persons we mention, the nouns are divided into singular and plural nouns. ഒരു ആൾ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു സാധനത്തെ കുറിച്ച് മാത്രം പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന നൗൺ ആണ് സിംഗുലർ നൗൺ. അതേസമയം ഒന്നിൽ കൂടുതൽ ആൾക്കാരെ സാധനങ്ങളെ അല്ലെങ്കിൽ സ്ഥലങ്ങളെ കുറിച്ച് പറയുമ്പോൾ യൂസ് ചെയ്യുന്ന നൗൺ ആണ് പ്ലൂറൽ നൗൺ. Here are some examples for nouns. Girl, Priya, pen, doctor, teacher, London, school, park, India. I hope you guys understood. If you want to know more about nouns, I have done a video on nouns and verbs in spoken English class 2. Just check out in my channel. Okay, അടുത്തത് pronouns അല്ലെങ്കിൽ സർവനാമം. നൗണിന് പകരം വരുന്ന പദമാണ് pronouns. Example, I, we, you, he, she, it, they, me, us, him, her, them. First person pronouns. I, me, we, us. Second person pronoun. You. Third person pronouns. He, she, him, her, it, they, them. Okay, let's see some sentences. Before and after using pronouns. First, before using pronouns, Sarah is my sister. Sarah took my pen. Sarah is reading. After using pronouns, it would be Sarah is my sister. She took my pen. She is reading. Instead of repeating a noun, after we use pronoun, it is more convenient for us to say the sentences. Okay, let's move on to the next one, that is adjectives. അല്ലെങ്കിൽ നാമവിശേഷണം. നൗണിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് adjectives. Describes the quality, quantity, number, color, etc. of the noun. I am reading the story of the wise crow. I have two sisters. This is a red rose. Yesterday, I bought a beautiful gown. Next one is verbs, അല്ലെങ്കിൽ kriya. പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കുകളാണ് verbs. Example, do, run, walk, jump, play, sit, stand, sing, dance, take, give, come, go, get, buy, bring, clean, wash. വേർബിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് 2 ൽ തന്നെയാണ് ഉള്ളത്. പ്ലീസ് വാച്ച് ഇറ്റ്. നെക്സ്റ്റ് വൺ അഡ്വേർബ്സ് അല്ലെങ്കിൽ ക്രിയാവിശേഷണം. വേർബിനെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ് അഡ്വേർബ്സ്. കുറച്ച് എക്സാമ്പിൾസ്. റിയ സിങ്സ് സ്വീറ്റ്ലി. പ്രിയ ഡാൻസസ് ഗ്രേസ്ഫുള്ളി. സേറ റീഡ്സ് ലവ്ലി. Riya sings, Priya dances, and Sarah reads are all complete sentences. അല്ലെങ്കിൽ പൂർണ്ണവാക്യങ്ങളാണവ. എന്നാൽ റിയ സിങ്സ് സ്വീറ്റ്ലി എന്ന് പറയുമ്പോൾ അവൾ മനോഹരമായി പാടി എന്ന് അവൾ പാടി എന്ന ആ പ്രവൃത്തി വിശേഷിപ്പിക്കുന്നു. ക്രിയയെ വിശേഷിപ്പിക്കുന്ന പദം അല്ലെങ്കിൽ ക്രിയയെ വിശേഷിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന ആ ഒരു വാക്ക്, അതിനെയാണ് നമ്മൾ അഡ്വേർബ്സ് എന്ന് പറയുന്നത്. പ്രിയ ഡാൻസസ് ഗ്രേസ്ഫുള്ളി. അത് ഗ്രേസ്ഫുള്ളി എന്ന ആ പദം പ്രിയയുടെ ഡാൻസിനെ വിശേഷിപ്പിക്കുന്നു. അതുപോലെ തന്നെ സേറ റീഡ്സ് ലൗഡ്ലി എന്ന ആ വാക്യത്തിൽ ലൗഡ്ലി എന്ന പദം സേറ
റീഡ് ചെയ്തു എന്ന് അല്ലെങ്കിൽ റീഡിംഗ് എന്ന ആ പ്രവൃത്തിയെ വിശേഷിപ്പിക്കുന്നു. വേർബ്സിനെ വിശേഷിപ്പിക്കുന്ന പദങ്ങൾ അഡ്വേർബ്സ് എന്ന് പറയുന്നു. ആറാമത്തത് പ്രപ്പോസിഷൻസ് അല്ലെങ്കിൽ മുൻപദം. പ്രപ്പോസിഷൻ ഇസ് എ വേർഡ് യൂസ് ടു ലിങ്ക് എ നൗൺ വിത്ത് അതർ വേർഡ്സ് ലൈക്ക് നൗൺ, വേർബ്സ് ഓർ അഡ്ജക്റ്റീവ്സ് ടു മേക്ക് എ റിലേഷൻഷിപ്പ് ഇൻ എ ഫ്രേസ് ഓർ എ സെന്റൻസ്. ഒരു വാക്യത്തിൽ നൗണിനെ ആ വാക്യത്തിലെ മറ്റു വാക്കുകളുമായി ബന്ധപ്പെടുത്തുന്ന വാക്കുകളാണ് പ്രപ്പോസിഷൻസ്. എക്സാമ്പിൾസ്: സാം ഈസ് ഗോയിങ് ടു സ്കൂൾ, ദി ബുക്ക് ഈസ് ഓൺ ദി ടേബിൾ, ഐ റീച്ച് സ്കൂൾ ഇൻ 9 o'clock. പ്രപ്പോസിഷൻസ് ഗിവ് ദ ഐഡിയ ഓഫ് വെൻ, വേർ ആൻഡ് ദ ഡയറക്ഷൻ. ഈ പറഞ്ഞ ഉദാഹരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് സാം ഈസ് ഗോയിങ് ടു സ്കൂൾ, സാം സ്കൂളിലേക്ക് പോകുന്നു അല്ലെങ്കിൽ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ടു എന്ന വാക്ക് നമുക്ക് നൽകുന്നത്. ദി ബുക്ക് ഇസ് ഓൺ ദ ടേബിൾ, ബുക്ക് ടേബിളിൽ ഇരിക്കുന്നു അല്ലെങ്കിൽ ബുക്ക് എവിടെ ഇരിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഓൺ എന്ന വാക്ക് നമുക്ക് നൽകുന്നത്. ഐ റീച്ച് സ്കൂൾ ഇൻ 9 o'clock, ഞാൻ സ്കൂളിൽ എപ്പോൾ എത്തി എന്ന ചോദ്യത്തിന് ഉത്തരമാണ് അറ്റ് എന്ന വാക്ക് നമുക്ക് നൽകുന്നത്. പ്രപ്പോസിഷൻസ് എന്താണെന്ന് ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് എനിക്ക് കരുതാം അല്ലേ? കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രപ്പോസിഷൻസിനെ കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. നെക്സ്റ്റ് വൺ ഇസ് കൺജങ്ഷൻസ് അല്ലെങ്കിൽ സംയോജനം. കൺജങ്ഷൻ ഇസ് എ വേർഡ് വിച്ച് കണക്ട്സ് ടു ഓർ മോർ വേർഡ്സ്, ഫ്രേസസ് ഓർ സെന്റൻസസ്. രണ്ടോ അതിൽ കൂടുതലോ വാക്കുകളെയും അല്ലെങ്കിൽ വാക്യങ്ങളെയും യോജിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് കൺജങ്ഷൻസ്. എക്സാമ്പിൾ: ആൻഡ്, ഓർ, no, but, for or because, yet or still, so, etc. These are mostly used conjunctions. Okay, let's see some of the examples. Dia and Ria are sisters. Do you like tea or coffee? I can't dance, nor can I sing. I worked hard, but couldn't win the race. My teacher punished me, for I was late. I tried hard, yet I couldn't complete my assignments. I liked her dress, so I appreciated it. I hope you guys understood what I mean by conjunctions. Okay, next one is the last one in this topic, parts of speech, that is interjunctions. അല്ലെങ്കിൽ വ്യാക്ഷേപകം. These are the words used to express the spontaneous flow of feeling or emotions. സന്തോഷം, സങ്കടം, വേദന, അത്ഭുതം, ചമ്മൽ, ഇങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളാണ് ഇന്റർജെക്ഷൻസ്. എക്സാമ്പിൾസ്: വാവ്, ഹുറേ, ഓപ്സ്. ഓക്കെ ഗായ്സ്, നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു സീ സം ഓഫ് ദി എക്സാമ്പിൾസ് ഓഫ് സെന്റൻസസ് യൂസിംഗ് ഇന്റർജെക്ഷൻസ്. ഇന്റർജെക്ഷൻസിനും കുറെ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ഈസ് ഹുറേ, ഐ വോൺ ദ ഗെയിം. വാവ്, വാട്ട് എ വണ്ടർഫുൾ ഐഡിയ. ഓഹ്, ദ കിറ്റൻ ഈസ് സോ ക്യൂട്ട്. ഓപ്സ്, ഐ ലെഫ്റ്റ് മൈ വാലറ്റ് അറ്റ് ഹോം. ഇങ്ങനെ നമുക്ക് ഉള്ള പെട്ടെന്നുണ്ടാകുന്ന നമ്മുടെ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സിനെ പ്രകടിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വാക്കാണ് ഇന്റർജെക്ഷൻസ്. So I hope you guys understood what is interjections. Okay guys, that's the end of this video. I hope you guys like the video on the topic parts of speech. This is the third video in the spoken English which I am doing. ഇന്നത്തെ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു, മനസ്സിലായി എന്ന് കരുതുന്നു, ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. If you like the video, you know what to do. Like, share and comment, and for further updates and to know when I put a new link or video, you can subscribe to my channel and press the notification button. So that's all. Bye.